ഇനി നമുക്ക് ഫോട്ടോസ് ഓരോന്നായിട്ട് എന്താ പറയണ്ടത് ബാക്കിൽ കുറച്ച് സ്ട്രൈപ്ഡ് പേപ്പേഴ്സ് വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ സ്ട്രൈപ്സ് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ഹാർഡായിട്ടുള്ള പേപ്പർ കട്ട് ചെയ്ത് ദണ്ട് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ പശ തേച്ചതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പം കുറച്ച് സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ 200 മുകളിലോട്ടുള്ള GSM-ലാണ് പ്രിൻ്റ് എടുത്തേക്കുന്നത്, എന്നാൽ പോലും ഒരു ഉറപ്പിന് വേണ്ടി. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഈ കാണുന്ന പോലെ ജൂട്ടിൻ്റെ ത്രെഡാണ്, അല്ലെങ്കിൽ ചണനൂല് എന്നൊക്കെ പറയുന്ന ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചുറ്റിയേക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത കമ്പിൽ. പിന്നെ ഞാനിതിന് യൂസ് ചെയ്തേക്കുന്നത് ഗോൾഡൻ അക്രിലിക് കളറാണ്. അപ്പം ഞാൻ രണ്ട് സൈഡിലും മാത്രമാണ്, അതായത് ത്രെഡ് വരാത്ത ഏരിയയിൽ മാത്രമാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്, ലെഫ്റ്റും റൈറ്റും സൈഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്യാം, അതായത് ജൂട്ട് ത്രെഡ് ഓട്ടിച്ച് വിട്ടിട്ട് അതിൻ്റെ മുകളിലും പെയിൻറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പം ഞാനിത് അയക്കുന്നതിന് മുന്നേ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ വീഡിയോയിലത് ഇല്ല. അപ്പം അത് ചെയ്യുക, പിന്നെ ഓരോന്നോരോന്നായി കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഒരു തുമ്പ് വരുമല്ലോ എന്തായാലും ഓരോ ഹാങ്ങിങ്ങിനും, അത് ഗമ്മ് വെച്ച് നന്നായി ടാപ്പ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ പിറകിൽ ഞാൻ നേരത്തെ ഒട്ടിച്ച സ്ട്രൈപ്പിന് മുകളിലൂടെ നൂല് ഒട്ടിച്ചിട്ട് അത് ഒട്ടിച്ചേക്കുന്നത് ടാപ്പ് വെച്ചിട്ടാണ്. നല്ല ഹാർഡായിട്ടുള്ള ടാപ്പ് വെച്ച് ഒട്ടിക്കണം, ഇല്ലെങ്കിൽ പറഞ്ഞു വരും. നമ്മുടെ സാധാരണ സെലോ ടാപ്പ് ഉപയോഗിക്കരുത്, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ലാമിനേറ്റ് ചെയ്യുന്ന ഒക്കെ പോലെയുള്ള ടാപ്പ് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കോട്ടൻ്റെ ടെസൽസാണ്, അത് കോട്ടൺ ടെസൽസാണ്. സിൽക്കിൻ്റെത് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം, ഞാൻ കോട്ടൻ്റെയാണ് ഉപയോഗിച്ചേക്കുന്നത്. പല കളേഴ്സായിട്ട് കുറച്ച് കളർഫുൾ ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ തൂക്കിയിടുന്ന സമയത്ത് താഴെ ഇങ്ങനെ ഓരോ കളേഴ്സായിട്ട് കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള ടെസൽസ് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആരാധിക വാവയ്ക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണ്. അപ്പം വാവയുടെ 1st പിറന്നാളിന് വേണ്ടി അച്ഛനും അമ്മയും തന്ന ഓർഡറാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എങ്ങനെ വളരെ ക്യൂട്ടായിട്ട് ഇതുണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. എന്താ ഒരു ലോങ് വീഡിയോൻ്റെ ആവശ്യമില്ലാന്ന് കണ്ടതുകൊണ്ടാണ് ഇത് ഇത്ര ഷോർട്ടായിട്ട് കാണിച്ചു തരുന്നത്. കാരണം കമ്പും ജൂട്ട് ത്രെഡും ഫോട്ടോ പ്രിൻസ് ആണെങ്കിൽ അതും, പിന്നെ എന്താ ഈ പറഞ്ഞ മാതിരി ടെസൽസും ആണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഫോട്ടോ പ്രിൻസ് അല്ലാതെ വാൾ ഹാങ്ങിങ്ങിന് നമുക്ക് ഇഷ്ടമുള്ള കോഡ്സൊക്കെ എഴുതി കട്ട് ചെയ്ത് ഇതുപോലെ ചെയ്ത് റൂമിലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോസ് തന്നെ വെക്കണമെന്ന് താല്പര്യമില്ലാത്തവർക്ക് ഫോട്ടോസ് ആണ് വേണ്ടതെങ്കിൽ ആകെ നമുക്ക് പുറത്തുനിന്നൊരു ഇത് വരുന്നത് പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ്. ലൈക്ക് വീട്ടിൽ പ്രിൻ്റർ ഇല്ലായെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് പ്രിൻ്റ് എടുക്കാനുള്ളതാണ്. പ്രിൻ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 200 GSM-ന് മുകളിലോട്ടുള്ള ഫോട്ടോ പേപ്പറിലോ മാറ്റ് ഫിനിഷ് പേപ്പറിലോ എടുക്കാൻ ശ്രമിക്കുക പ്രിൻസ്, അപ്പോഴാണ് ഭംഗിയാവുക. അപ്പം വേണ്ടേ ഇതുപോലെ ഇരിക്കും വർക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ണുറക്കം കൊള്ളവായേ ആരാരോ ആരീരോ അമ്പൊലിക്കേ.